രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അധ്യായം 10 രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഭഗവാൻ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ ഭഗവാന്റെ സ്ഥാനം എന്താണ് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അദ്ദേഹം അജനാണ്, അനാദിയാണ്. ദേവന്മാരും ഋഷിമാരും എല്ലാവരും തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനെ സ്ഥിരീകരിക്കാനായിട്ട് അദ്ദേഹം ചതുശ്ലോകി ഭഗവത്ഗീതയും പറഞ്ഞു. അതായത് അഹം സർവസ്യ പ്രഭവോ, എല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു. മത്ത സർവം പ്രവർത്തതേ, ഭഗവാനാണ് എല്ലാത്തിന്റെയും, ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്, ഭഗവാനാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ അങ്ങനെ ബുധാഭാവ സമന്വിതാഹ, അങ്ങനെ മനസ്സിലാക്കുന്നവർ ബുദ്ധിമാന്മാരാണ്. കാരണം അവർ ഭഗവാന്റെ ആരാധനയിൽ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാരെ ഭഗവാൻ സംരക്ഷിക്കുന്നു. അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ശരിയായിട്ടുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു. കൂടാതെ ആ ഭഗവാന്റെ കരുണയാൽ അവരുടെ അജ്ഞാനമെല്ലാം നീങ്ങി ജ്ഞാനത്തിന്റെ പ്രകാശം അവരിൽ ഉണ്ടാകുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പരിശ്രമിക്കണം ആധ്യാത്മികമായിട്ട് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരുവാനായിട്ട്, പ്രേമഭക്തിയിലേക്ക് ഉയരുവാനായിട്ട് നമ്മൾ സ്വയം പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അദ്ദേഹത്തിന്റെ കരുണ നമ്മിൽ ചൊരിയുന്നു. കാരണം ഭഗവാന്റെ കരുണയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും ജീവാത്മാവിന് ഈ ഭൗതികതയോടുള്ള, ശരീരത്തോടുള്ള ബന്ധത്തെ ഇല്ലാതാക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാന്റെ കരുണയും ഗുരുവിന്റെ അനുഗ്രഹവും, അത് രണ്ടും നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. കൂടാതെ നമ്മുടെ പരിശ്രമവും. അങ്ങനെ അനുകമ്പം മൂലം ഭഗവാൻ നമ്മിൽ അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം ചൊരിയുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇത് പറയുന്നത് ഗുരു സുഖദേവ ഗോസ്വാമി ഈ കാര്യം തന്നെ ഭഗവാന്റെ അനുഗ്രഹം മൂലമാണ് പരീക്ഷിത് മഹാരാജാവിന് തന്റെ മരണം അടുത്ത സമയത്ത് സുഖദേവ ഗോസ്വാമിയെ ലഭിക്കുന്നതും അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ ആ ഭാഗവതം മുഴുവനും കേൾക്കാനും പിന്നീട് അങ്ങനെ ആ ശരീരബോധത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും വിടുതൽ നേടി ഭഗവാന്റെ പരമപദം പോകാനും സാധിച്ചത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഫോട്ടോ കാണിക്കുന്നത് കപിലമുനി, ഭാഗവതത്തിന്റെ 3-ാമത്തെ സ്കന്ധത്തിലുണ്ട്. കപിലമുനി തന്റെ അമ്മയായിട്ടുള്ള ദേവഹൂതിക്കും ഭക്തിയുത സേവനത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചും എല്ലാമുള്ള ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കപിലമുനി ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ കരുണയാൽ, കൂടാതെ ഇവിടെ കൊടുത്തിരിക്കുന്നത് മാർക്കണ്ഡേയ ഋഷിക്കും ഭഗവാന്റെ നരനാരായണന്മാരുടെ അനുഗ്രഹം ഉണ്ടാകുന്നതായിട്ട്. മാർക്കണ്ഡേയ ഋഷിയല്ല, ഇത് ഉദ്ധവനാണ്. ഉദ്ധവനും മൈത്രേയ മഹർഷിയും ഭഗവാൻ കൃഷ്ണൻ
തിരോഭവിക്കുന്നതിന് മുൻപ് അദ്ദേഹം നാരായണ രൂപം എടുത്തുകൊണ്ട് പ്രഭാസ തീർത്ഥത്തിൽ അദ്ദേഹം ഒരു അരയാൽ മരത്തിന്റെ ചുവട്ടിൽ വന്നിരിക്കുന്നു. ഭാഗവതത്തിന്റെ 10ാമത്തെ സ്കന്ധത്തിൽ പറയുന്നത് അതാണ്. ഭഗവാൻ കൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധം അവസാനിക്കുന്നു. അതിനുശേഷം യദുവംശത്തെ മുഴുവനും അദ്ദേഹം തന്റെ ധാമത്തിലേക്ക് തിരിച്ചയക്കുന്നു. അതിനുശേഷം അദ്ദേഹം അവസാനം ബലരാമനും തന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. അതിനുശേഷം ഭഗവാൻ കൃഷ്ണൻ നാരായണ രൂപം എടുത്തുകൊണ്ട്, ചതുർഭുജ രൂപം എടുത്തുകൊണ്ട് പ്രഭാസ തീർത്ഥത്തിൽ അവിടെ ഒരു അരയാൾ വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്നു. അപ്പോൾ ഉദ്ധവൻ, ഭഗവാന്റെ സുഹൃത്തും സഹചാരിയുമായിരുന്നു ഉദ്ധവൻ, അദ്ദേഹം ആ വഴിക്ക് വരികയുണ്ടായി. ഭഗവാനെ കാണുന്നു. ഭഗവാൻ അദ്ദേഹത്തിന് തുടക്കത്തിലെ ഉദ്ധവ ഗീത ഉപദേശിച്ചിട്ടുണ്ട്. വീണ്ടും ഭഗവാൻ അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുന്നു. ആ സമയത്താണ് മൈത്രേയ ഋഷി അവിടേക്ക് വരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനും ഭഗവാന്റെ കരുണയാൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെല്ലാം കേൾക്കാൻ സാധിച്ചു. പിന്നീട് മൈത്രേയ ഋഷി വിതുരർക്ക് ഈ ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഭഗവാന്റെ അനുകമ്പ ആരിലെല്ലാം ഉണ്ടാകുന്നു അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും അജ്ഞാനം നീങ്ങി ജ്ഞാനത്തിന്റെ പ്രകാശം അവരിൽ ഉണ്ടാകുകയും ചെയ്യുന്നു. അത് ഭഗവാന്റെ ശേഷമായിട്ടുള്ള അനുകമ്പയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതോടുകൂടി അർജുനൻ ഭഗവാനെ പൂർണ്ണമായിട്ട് ഞാൻ സ്വീകരിക്കുന്നു, എന്റെ വ്യാമോഹം നീങ്ങുന്നു, ഞാൻ അങ്ങയുടെ വാക്കുകളെയെല്ലാം അതേപടി സ്വീകരിക്കുന്നു എന്ന് അർജുനൻ ഭഗവാനോട് പറയുകയാണ്. അതാണ് അടുത്ത സെക്ഷനിൽ പറയുന്നത്. 12 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ അർജുനൻ സ്വീകാര്യതയും അഭ്യർത്ഥനയും. അപ്പോൾ അർജുനൻ പറയുന്നത്, ഞാൻ മാത്രമല്ല അങ്ങയെ ഇത് പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുന്നത്, പിന്നെയോ മുൻകാലങ്ങളിലെ ആചാര്യന്മാരും മഹർഷിമാരും അങ്ങയെ ഭഗവാനായിട്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് അർജുനൻ പറയുന്നു. അങ്ങനെ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി സ്ഥിരീകരിക്കുന്നു. കൃഷ്ണന്റെ മഹത്വങ്ങൾ കൂടുതൽ കൂടുതൽ കേൾക്കാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കാനും ഭഗവാനെ ഓർക്കാനും കഴിയും. അല്ലെങ്കിൽ കൃഷ്ണൻ അജ്ഞാതനായിട്ട് തുടരും. അപ്പോൾ ഭഗവാനെ കുറിച്ച് നമ്മൾ നിരന്തരം കേൾക്കാനും ഭഗവാനെ മനസ്സിലാക്കാനും സാധിക്കുന്ന വിധത്തിൽ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാന്റെ ശക്തികൾ എങ്ങനെയാണ് വിന്യസിച്ചിരിക്കുന്നത് എന്നറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുന്നു. അതുവഴി നിരന്തരം ഭഗവാനെ കുറിച്ച് നമുക്ക് സ്മരണയുണ്ടാകുന്നു. അങ്ങനെ ഭഗവാന്റെ നിരന്തര സ്മരണയിലൂടെ ഭഗവാന്റെ നമ്മുടെ അജ്ഞാനം നീങ്ങി ജ്ഞാനത്തിന്റെ പ്രകാശം നമ്മിൽ ഉണ്ടാകുന്നു. അതെങ്ങനെയാണ് സാധിക്കുക? ഭഗവാന്റെ വിഭൂതികളെ തനിക്ക് പറഞ്ഞു തരണം എന്നാണ് അർജുനന്റെ അഭ്യർത്ഥന. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസഃ സ്വയം ചൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദി പുരുഷനും അജനും മഹാനുമാണ് അങ്ങ് എന്ന് എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പോൾ അർജുനൻ അംഗീകരിക്കുന്നു, ഭഗവാൻ കൃഷ്ണനാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അർജുനൻ അംഗീകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ ശ്ലോകം നമുക്ക് പ്രഭുപാദ പറയുന്നത്, ഈ ശ്ലോകം ജീവാത്മാവും ആ ഭഗവാനും തമ്മിലുള്ള വ്യത്യാസത്തെയും കുറിക്കുന്നു എന്നാണ് പ്രഭുപാദ പറയുന്നത്. പരമപ്രഭു വ്യക്തിഗത ജീവാത്മാവിൽ നിന്ന് വ്യത്യസ്തനാണ് എന്ന് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നു. കാരണം നമ്മൾ ജീവാത്മാക്കളും ശാശ്വതരാണ്, സനാതനരാണ്, കൂടാതെ അജനാണ്, നമുക്ക് ജനനമോ മരണമോ ഇല്ല. എങ്കിലും നമ്മൾ പരബ്രഹ്മമല്ല, നമ്മൾ സാധാരണ ബ്രഹ്മം. കാരണം നമ്മൾ ജീവാത്മാക്കളാണ്, ഭഗവാൻ പരമാത്മാവാണ്. അതുകൊണ്ട് ഭഗവാൻ പരബ്രഹ്മനാണ്, നമ്മൾ വെറും ബ്രഹ്മമാണ്, ആധ്യാത്മികനാണ് എന്നുള്ള വ്യത്യാസം മാത്രം. കൂടാതെ നമ്മൾ പരംധാമമല്ല, പവിത്രമാണ്. നമ്മൾ പവിത്രമായിട്ടുള്ള അവസ്ഥയിൽ, ആധ്യാത്മികമായ അവസ്ഥയിൽ ജീവാത്മാക്കളും പവിത്രരാണ്. എന്നാൽ ഭഗവാൻ സദാസമയവും പവിത്രനാണ്. അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ ബാധിക്കുന്നില്ല. കൂടാതെ പരംധാമം, നമ്മൾ എത്തിപ്പെടേണ്ടുന്ന പരമമായിട്ടുള്ള ധാമം ഭഗവാനാണ്. കൂടാതെ
പവിത്രം, പരമം, എല്ലായ്പ്പോഴും പരമമായിട്ട് ആധ്യാത്മികനായിട്ട് വസിക്കുന്നു ഭഗവാൻ. പുരുഷം എന്ന് പറഞ്ഞാൽ ആദി പുരുഷനും എല്ലാ ജീവാത്മാക്കളുടെയും ആസ്വാദകൻ ഭഗവാനാണ്. എന്നാൽ നമ്മൾ ജീവാത്മാക്കളാണെങ്കിലോ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് കൊണ്ട് നമ്മൾ പുരുഷനാണ് എന്ന് പറയുന്നു. എന്നാൽ ഭഗവാൻ ആധ്യാത്മികതയുടെയും ഭൗതികതയുടെയും എല്ലാത്തിന്റെയും ആസ്വാദകൻ ഭഗവാനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പുരുഷൻ, ഉത്തമ പുരുഷൻ എന്നും പറയുന്നു. ശാശ്വതനാണ്. ആ ശാശ്വതത്വം ജീവാത്മാക്കൾക്കുമുണ്ട്. എന്നാൽ ഭഗവാൻ സനാതനനായിട്ട് എല്ലായ്പ്പോഴും ശാശ്വതനായിട്ട് ഭൗതികത തീണ്ടാതെ വർത്തിക്കുന്നു. ദിവ്യമാണ്, ആദിദേവനാണ്, അജനാണ്, വിഭുവാണ്. ഭഗവാൻ വിഭു, നമ്മൾ അണു. ഭഗവാന്റെ ശക്തികൾ അനന്തമാണ്, ഗുണങ്ങൾ അനന്തമാണ്. എന്നാൽ നമ്മുടെ ശക്തികൾ പരിമിതമാണ്, കൂടാതെ നമ്മൾ അണുവാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അർജുനൻ പറയുന്നത്, അർജുനൻ ഇതെല്ലാം അംഗീകരിക്കുന്നു. അത് കൂടാതെ അർജുനൻ പറയുന്നു, ഞാൻ നേരിട്ട് പറയുന്നതല്ല ഇത്, എന്നെ കൂടാതെ ദേവർഷി, നാരദ ദേവർഷി, കൂടാതെ അസിതൻ, ദേവലൻ, വ്യാസൻ എന്ന് പറയുന്ന എല്ലാ ഋഷിമാരും ഇതെല്ലാം ശരിയാണ് എന്ന് ഊന്നി പറയുന്നു. ഭഗവാൻ കൃഷ്ണനാണ് സാക്ഷാത് ഭഗവാനും പരമദിവ്യോത്തമ പുരുഷനും. നാരദ മഹർഷിയും അസിതനും ദേവലും ലേവലനും വ്യാസനും ഇവരെല്ലാവരും തന്നെ ഊന്നി പറയുന്നുണ്ട് എന്നാണ് അർജുനൻ പറയുന്നത്. ഇപ്പോഴാണെങ്കിലോ ഭഗവാൻ സ്വയം അർജുനനോട് ഇത് പറയുന്നു, ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അതുകൊണ്ട് അർജുനൻ ഭഗവാന്റെ ആ വാക്കുകളെ അംഗീകരിക്കുന്നു. പരബ്രഹ്മ, പരമം എന്ന് പറഞ്ഞാൽ അങ്ങ് പരമസത്യമാണ്. പരംധാമം, പരമമായ സ്ഥാനം. പവിത്രം, ശുദ്ധമായ, ഭൗതികത കൊണ്ട് മലിനമാകാത്ത. പരമം ഭവാൻ, പരമസത്യം. പുരുഷം, അങ്ങൊരു വ്യക്തിയാണ്, പരമോന്നത ആസ്വാദകനാണ്, ശാശ്വതനാണ്, നിത്യനാണ്. ദിവ്യം, അതീന്ദ്രിയനാണ്. ആദിദേവം, ആദിദേവനാണ്. അജനാണ്, ജനനരഹിതനാണ്. വിഭു, സർവോന്നതനാണ്. അങ്ങനെ എല്ലാ ആചാര്യന്മാരും ഇത് സ്വീകരിച്ചിരിക്കുന്നു. നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ ഇവരെല്ലാവരും കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അംഗീകരിച്ചിരിക്കുന്നു. കൂടാതെ ഭഗവാൻ സ്വയം ഇത് അർജുനനോട് പറയുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അർജുനൻ ആ ഭഗവാന്റെ വാക്കുകളെ അതേപടി സ്വീകരിക്കുന്നു. കൂടാതെ ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നും അർജുനൻ പറയുന്നു. സർവമേതൃതം മന്യേ യന്മാം വദസി കേശവ നഹീതേ ഭഗവൻ വ്യക്തിം വിദുർദേവാന ദാനവാഹ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കുവാൻ കഴിയില്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു തരാതെ നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങളുടെ ശക്തി കൊണ്ട് നമുക്ക് ഭഗവാനെ അറിയുവാനായിട്ട് സാധ്യമല്ല എന്ന് മനസ്സിലാക്കണം. അതുപോലെ ദേവന്മാർക്കാകട്ടെ ദാനവന്മാർക്കാകട്ടെ ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ആർക്കും തന്നെ ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധ്യമല്ല. അപ്പോൾ അവർ ദേവന്മാർക്ക് ശക്തി കുറച്ച് കൂടുതലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധ്യമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ ആർക്കും തന്നെ ഭഗവാന്റെ വ്യക്തിത്വത്തെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തിയുത സേവനം കൊണ്ട് തന്നോട് ബന്ധപ്പെടുന്നവർക്ക് സുഗ്രാഹ്യനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നത്, ഭഗവാൻ പറയുന്ന ആ വഴിയിലൂടെ തന്നെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. അതായത് ഗുരു ശിഷ്യ ബന്ധത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ വഴിയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഇവിടെ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇവിടെ 13ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ പ്രഭുപാദ പറയുന്നുണ്ട്, അതായത് കൃഷ്ണന്റെ കനിവ് മൂലം അർജുനന് വൈദികാജ്ഞയുടെ പിൻബലത്താൽ അദ്ദേഹത്തെ പരമതത്വമായി അംഗീകരിക്കാൻ കഴിയുന്നു എന്ന് പ്രഭുപാദ പറയുന്നു. പരബ്രഹ്മമാണ് ചരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനം എന്ന് കേനോപനിഷത്തിലും പറയുന്നുണ്ട്. കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് തന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനും ഭൗതിക ശരീരത്തോടുള്ള ബന്ധം ഉപേക്ഷിക്കാനും കഴിയൂ. അങ്ങനെ കൃഷ്ണനെ യഥാർത്ഥം മനസ്സിലാക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആ പരമ്പരയിലൂടെ, ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെയുള്ള ആചാര്യന്മാരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കാതെ നമുക്കിത് മനസ്സിലാക്കാൻ സാധ്യമല്ല.
ഗുരു ശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അർജുനൻ ഋഷിമാരെ എല്ലാം ഉദ്ധരിച്ചുകൊണ്ട് അവരും അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ ഭക്തന്മാരുടെ ആ പരമ്പരയിലൂടെ വന്നവർക്ക് ഭഗവാനെ യഥാർത്ഥം മനസ്സിലാക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും സാധിക്കുന്നു. അതുകൊണ്ട് നമ്മളും ഭഗവത്ഗീത ഇല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം ഗുരു ശിഷ്യ പരമ്പരയിലെ ആചാര്യന്മാരിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടതാണ് എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. അവിശ്വാസികൾക്കും ആസുര ബുദ്ധികൾക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധ്യമല്ല എന്ന് ഇവിടെ അർജുനൻ വ്യക്തമാക്കുന്നു. ദേവന്മാർ പോലും അദ്ദേഹത്തെ അറിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവത് കരുണ കൊണ്ട് മാത്രമാണ് പരമസത്യവും പരിപൂർണതയും കൃഷ്ണൻ തന്നെ എന്ന് അർജുനന് ബോധമുദിച്ചത്. കാരണം അർജുനൻ ഭഗവാന്റെ സുഹൃത്തും ഭക്തനുമായതുകൊണ്ട് ഭഗവാൻ അർജുനന് ഈ ഗീത ഉപദേശിച്ചു കൊടുക്കുന്നു. അങ്ങനെ കൃഷ്ണന്റെ കരുണയാൽ അർജുനന് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് സാധിച്ചു. സ്വയം ഏവാത്മനാത്മാനം വേദത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂതേശ ദേവദേവ ജഗത്പദേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുകയുള്ളൂ. അത് അർജുനന് മനസ്സിലായി. കാരണം ഭഗവാൻ ഇത്രമാത്രം അദ്ദേഹത്തിന്റെ വിഭൂതികളെ കുറിച്ചും ഐശ്വര്യത്തെ കുറിച്ചും ഭൗതിക പ്രകൃതിയിൽ ഭഗവാന്റെ സ്ഥാനവും എല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ സാധാരണമായിട്ടുള്ള ഒരു മനുഷ്യന് ഒരു മനുഷ്യന്റെ ആ പരിമിതമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ ഒരിക്കലും മനസ്സിലാക്കുവാൻ സാധ്യമല്ല, അറിയുവാൻ സാധ്യമല്ല എന്ന് അർജുനന് മനസ്സിലാകുന്നു. ഭഗവാന് മാത്രമേ, അതും ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ, അന്തരംഗ ശക്തിയുടെ അനുഗ്രഹം ആർക്കുണ്ടാകുന്നോ അവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിലോ ഭഗവാന് മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തിയുത സേവനം കൊണ്ട് തന്നോട് ബന്ധപ്പെടുന്നവർക്ക് സുഗ്രാഹ്യനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആസുര സ്വഭാവികൾക്കും നിരീശ്വരർക്കും അദ്ദേഹത്തെ അറിയാൻ കഴിയില്ല. അപ്പോൾ ഭഗവാനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, ആ ജ്ഞാനം കരസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതായത് ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ ആരാധിച്ച് ഭഗവാന്റെ കരുണ ലഭിക്കുവാൻ നമുക്ക് സാധിച്ചാൽ, ഭഗവാന്റെ കരുണയാൽ അനുഗ്രഹത്താൽ നമുക്ക് നമ്മുടെ അന്തരംഗം പരിശുദ്ധമാക്കിയിട്ട് ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് സാധിക്കുന്നു. മുക്തരായ പലർക്കും കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി ദർശിക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇവിടെ അർജുനൻ പറയുന്നത് ഭഗവാന് മാത്രമാണ് ഭഗവാനെ കുറിച്ച് എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മവിഭൂതയഃ യാഭിർവിഭൂതിഭിർലോകാൻ ഇമാം ത്വം വ്യാപ്യ തിഷ്ഠസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെ കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ എന്ന അർജുനന്റെ ചോദ്യമാണ്, അർജുനന്റെ ആഗ്രഹമാണ്. അപ്പോൾ കൃഷ്ണൻ ഉപദേശിച്ചതെല്ലാം അർജുനൻ അനുസരിച്ചു എന്ന് അനുകരണീയമാണ്. അത് നമ്മൾ അനുകരിക്കണം. കാരണം അർജുനൻ ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം അതേപടി സ്വീകരിച്ചു. അപ്പോൾ നമ്മളും അർജുനന്റെ മാതിരി ഭക്തനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങളെ അതേപടി സ്വീകരിക്കുക. അങ്ങനെ ചെയ്താൽ ഭഗവത്ഗീതയുടെ കാതൽ എന്താ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ മാത്രമേ കൃഷ്ണൻ പരമ ദിവ്യോത്തമ പുരുഷനാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ അർജുനൻ ഭഗവാനോട് പറയുന്നത്, ഈ ലോകങ്ങളിലെമ്പാടും ഭഗവാന്റെ ശക്തിയാലാണ് ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ ശക്തി ഏതെല്ലാം വിധത്തിൽ എങ്ങനെയെല്ലാമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വ്യാപിച്ചിരിക്കുന്നത് അത് അറിയണം എന്നുള്ള ആഗ്രഹമാണ് അർജുനനുള്ളത്. കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് സംശയങ്ങൾ ഒന്നുമില്ല. എന്നിട്ടും അർജുനൻ സർവവ്യാപ്തമായ ഭഗവത് സ്വരൂപത്തെ, ഭഗവാന്റെ വിവിധ വിഭൂതികളെ എങ്ങനെ വിവരിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു. കാരണം സാധാരണ ജനങ്ങൾ, വിശേഷിച്ച് അവ്യക്തിഗതവാദികൾ, കൃഷ്ണന്റെ സർവവ്യാപ്തമായ ഭാവത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. അതുകൊണ്ട് അർജുനൻ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളിലൂടെ സർവവ്യാപിയായി നിലകൊള്ളുന്ന
ഭഗവത് രൂപത്തെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് പ്രഭുപാദ പറയുന്നു. കാരണം അർജുനൻ ഭഗവാന്റെ കൃഷ്ണരൂപത്തിൽ സന്തുഷ്ടനാണ്. ഭഗവാനെ അതേപടി കാണാൻ മാത്രമേ അർജുനൻ ആഗ്രഹിക്കുന്നുള്ളൂ. എങ്കിലും ഭാവിയിൽ വരുന്ന ജനങ്ങൾക്ക് ഭഗവാന്റെ ശുദ്ധഭക്തന്മാരാകാൻ സാധിച്ചില്ലെങ്കിൽ കൂടെ ഈ പ്രകൃതിയിൽ ഭഗവാന്റെ ശക്തികളെല്ലാം എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭഗവത്ഗീതയിലൂടെ ഭഗവാനോട് അത് പറഞ്ഞു തരാനായിട്ട് അപേക്ഷിക്കുകയാണ്. അതുവഴി ഭഗവാന്റെ ശക്തിയാണ് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭഗവാനിലേക്ക് നമ്മളെ ആകർഷിക്കാൻ അത് സാധിക്കുന്നു. അതുകൊണ്ട് കഥം വിദ്യാമഹം യോഗിം ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയാ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. അപ്പോൾ ഭഗവാനെ നിരന്തരം നമ്മൾ സ്മരിക്കണമെന്ന് ഭഗവാൻ ആ 7, 8, 9 അധ്യായങ്ങളിലെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ അർജുനൻ ചോദിക്കുകയാണ്, ഭഗവാനെ നമ്മൾ ഭൗതികമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഭഗവാനെ ഏതെല്ലാം രൂപത്തിൽ നമുക്ക് ധ്യാനിക്കാൻ സാധിക്കും, അറിയാൻ സാധിക്കും, ഓർക്കാൻ സാധിക്കും? ഭൗതിക പ്രകൃതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ പ്രകൃതിയുടെ സ്വാധീനം നമ്മിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നു. അതിന്റെ ഇടയിൽ, ആ പ്രകൃതിയുടെ സ്വാധീനത്തിന്റെ ഇടയിൽ നമുക്ക് ഭഗവാനെ ഏതെല്ലാം വിധത്തിൽ ധ്യാനിക്കാൻ സാധിക്കും? എങ്ങനെ നമുക്ക് നമ്മുടെ കോൺസെൻട്രേഷൻ ഭഗവാനിൽ തന്നെ നിർത്തുവാൻ സാധിക്കും? അതറിയാൻ വേണ്ടിയിട്ട് അർജുനൻ ചോദിക്കുന്നു, ഭഗവാന്റെ ശക്തികൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു അതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ സദാസമയവും പല വിധത്തിലും ഓർക്കാനായിട്ട് സാധിക്കുന്നു. പലതും കാണുമ്പോൾ നമുക്ക് ഭഗവാന്റെ ശക്തിയെ ഓർമ്മ വരുന്നു. അതെങ്ങനെയാണ് എന്നറിയാനാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. സ്വാത്മാർപ്പണം ചെയ്ത മഹാത്മാക്കൾക്കും ഭക്തന്മാർക്കും മാത്രമേ ഭഗവാനെ കാണാൻ കഴിയൂ. തന്റെ സുഹൃത്ത് പരമപുരുഷനാണെന്ന് അർജുനൻ ഇപ്പോൾ ബോധമുദിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് അറിയേണ്ടത് സാധാരണ ജനങ്ങൾക്ക് സർവവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ ഏത് പദ്ധതികൾ സ്വീകരിക്കണമെന്നാണ്. ഭക്തന്മാർക്ക്, പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാനെ കാണാൻ കഴിയും. എന്നാൽ സാധാരണ ജനങ്ങൾക്ക്, ഭൗതിക പ്രകൃതിയിൽ മുഴുകിയിരിക്കുന്നവർക്ക്, അവർക്ക് ഭഗവാനെ അറിയാനായിട്ട് ഏത് വിധത്തിലാണ് അറിയാൻ സാധിക്കുന്നത്? നിരീശ്വരരും ആസുര സ്വഭാവികളുമായവർക്ക് കൃഷ്ണനെ കുറിച്ച് അറിവില്ല. അവരുടെ ദൃഷ്ടികൾക്ക് അദ്ദേഹം യോഗമായാവൃതനാണ്. അവരുടെ നേട്ടത്തിന് വേണ്ടിയാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. ഉത്തമ ഭക്തൻ തനിക്ക് ലഭിച്ച അറിവ് കൊണ്ട് തൃപ്തനല്ല. പിന്നെയോ എല്ലാവർക്കും ആ ജ്ഞാനം ലഭിക്കണമെന്ന് ഉത്തമ ഭക്തൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അർജുനന് ഭഗവത് ജ്ഞാനം ഉണ്ടായിരിക്കുന്നു. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അറിഞ്ഞു കഴിഞ്ഞു. എങ്കിലും അർജുനൻ തനിക്ക് മാത്രം ഇത് ലഭിച്ചാൽ പോരാ, സാധാരണ ജനങ്ങൾക്കും ഭഗവാനെ കുറിച്ചുള്ള അറിവ് ലഭിക്കണം എന്നുള്ള ആഗ്രഹം മൂലം, കാരണം അത് ഭക്തന്മാരുടെ സ്വഭാവമാണ്. അവർ വളരെയധികം അനുകമ്പയുള്ളവരാണ്, കരുണയുള്ളവരാണ്. കാരണം താൻ മാത്രം ഭഗവത് ധാമത്തിലേക്ക് പോയാൽ പോരാ, മറ്റുള്ളവരെയും ഉദ്ധരിക്കണം എന്ന ആഗ്രഹമുള്ളവരാണ് ഭക്തന്മാർ. അതുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് പ്രഭുപാദ ഇവിടെ പറഞ്ഞിരിക്കുന്നു. വിഷ്ണു ഭക്തർക്ക് അനുയോജ്യമായ കരുണ മൂലം അർജുനൻ ഭഗവാന്റെ സർവവ്യാപകതയെ സാധാരണ ജനങ്ങൾക്കും ചൂണ്ടിക്കാട്ടാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ അറിയാനും മനസ്സിലാക്കാനും ധ്യാനിക്കാനും എല്ലാം ഉതകുന്ന വിധത്തിൽ ഭൗതിക പ്രപഞ്ചത്തിൽ വിന്യസിച്ചിരിക്കുന്ന ഭഗവാന്റെ ശക്തികളെ പറഞ്ഞു തരാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പോൾ ഭഗവാന്റെ വിഭൂതികൾ അനന്തമാണ്. ആ വിഭൂതികളിൽ കുറച്ചു മാത്രമാണ് ഭഗവാൻ ഇതുവരെ പറഞ്ഞു കൊടുത്തത്. ഇനിയും കൂടുതലായിട്ട് കേൾക്കാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. കാരണം അർജുനന് ഭഗവാനെ കുറിച്ച് കേട്ടിട്ടും തൃപ്തി വരുന്നില്ല. കൂടുതലായിട്ട് പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്.
കൃഷ്ണനെ കുറിച്ചുള്ള വിവരണം എന്തും അമൃതോപമമാണ്. അതുകൊണ്ടാണ് അത് നമ്മളെ പവിത്രമാക്കുന്നു, നമ്മളെ പരിശുദ്ധമാക്കുന്നു. അത് നമുക്ക് ഒരിക്കലും കേട്ടാൽ മതിവരാത്തതാണ്. അതുകൊണ്ട് അത് അമൃതമായിട്ടുള്ള അങ്ങയുടെ വാക്കുകളെ വീണ്ടും വീണ്ടും പറഞ്ഞു തരൂ എന്ന് പറയുന്നു. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. അതുകൊണ്ടാണ് അർജുനൻ പറയുന്നത്, ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിശദീകരിച്ച് തന്നാലും. അപ്പോൾ കൃഷ്ണന്റെ ഐശ്വര്യം കേൾക്കുന്നതിന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? ഒരാൾ കൃഷ്ണനെ കുറിച്ച് കേട്ടിട്ട് ഒരിക്കലും മതിവരില്ല എന്ന് ഭാഗവതത്തിലും പറയുന്നു. അങ്ങനെ കൃഷ്ണനെ സ്മരിക്കുക വഴി, ശ്രവണം, ഭഗവത് സ്മരണം, നമ്മളെ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന്റെ പ്രയോജനം അത് നമ്മുടെ ഭഗവാന്റെ സ്മരണയെ വർദ്ധിപ്പിക്കുന്നു. എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നത് അതുവഴി ഒരാൾക്ക് ജനന മരണത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നു. ഭഗവാനെ കുറിച്ച് കൂടുതലായിട്ട് കേൾക്കും തോറും സദാസമയവും ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ സദാസമയവും ഭഗവാന്റെ സ്മരണയിൽ നമ്മൾ ഇരിക്കുമ്പോൾ അത് നമ്മുടെ മരണത്തെ ഇല്ലാതാക്കി ജീവാത്മാവിനെ ശാശ്വതനായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് അയക്കുവാനായിട്ട് പ്രാപ്തമാക്കുന്നു. എന്തുകൊണ്ടാണ് അർജുനൻ കൃഷ്ണന്റെ എല്ലാ ഐശ്വര്യങ്ങളെയും കുറിച്ച് കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ചത്? അർജുനന്റെ കാരണങ്ങൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഒരു ഭൗതികവാദിക്ക് വേണ്ടിയിട്ടാണ്, വ്യക്തിപരമായ സ്വാംശീകരണത്തിനായി ഭഗവാനെ നിരന്തരം എങ്ങനെ ചിന്തിക്കാൻ കഴിയുമെന്നറിയാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. കാരണം അതുകൂടാതെ കൂടുതലായിട്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാനും അങ്ങനെ ഭഗവാന്റെ വാക്കുകളുടെ അമൃത ആസ്വദിക്കാനും അർജുനൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇനി 19 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ തന്റെ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രകടമാക്കപ്പെടുന്ന ഭഗവാന്റെ ഐശ്വര്യങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. കൃഷ്ണൻ തന്റെ അതിരുകളില്ലാത്ത സർവവ്യാപിയായ ഐശ്വര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രമാണ് വിവരിക്കുന്നത്. ഭഗവാന്റെ ഐശ്വര്യങ്ങൾക്ക് പേരിടുകയും ഈ ഐശ്വര്യങ്ങൾ ഭഗവാന്റെ മഹത്വത്തിന്റെ ഒരു അംശത്തെ സൂചിപ്പിക്കുന്നു എന്ന് വിവരിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ഐശ്വര്യത്തിന് അനന്തമാണത്, അതിന് അന്തമില്ല. അപ്പോൾ ഞാൻ എന്താണ് നിന്നോട് പറയാനുള്ളത് എന്നാണ് ഭഗവാന്റെ ചോദ്യം. കാരണം അനന്തമായി കിടക്കുന്ന, ഒരിക്കലും മുഴുമിപ്പിക്കാൻ സാധിക്കാത്തതാണ് ഭഗവാന്റെ ഐശ്വര്യങ്ങൾ. അപ്പോൾ അവയിൽ അർജുനനോട് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് അവസാനമില്ല. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കുന്ന, മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ചുരുക്കത്തിലുള്ള പ്രധാനമായിട്ടുള്ളവ മാത്രമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ശ്രീ ഭഗവാൻ ഉവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യതഃ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി വിവരിച്ചു തരാം, പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാകുകയില്ല എന്നാണ് ഭഗവാന്റെ വിശദീകരണം. കാരണം ഭഗവാന്റെ വിഭൂതികൾ അനന്തമാണ് എന്ന്. കൃഷ്ണന്റെയും അവിടുത്തെ വിഭൂതികളുടെയും മഹത്വം അമേയമാണ്. വ്യക്തിഗത ജീവാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾക്ക് പരിധിയുണ്ട്. അവയ്ക്ക് കൃഷ്ണനെ സമഗ്രഭാവത്തിൽ ഗ്രഹിക്കാനാവില്ല. എങ്കിലും ഭക്തന്മാർ കൃഷ്ണനെ അറിയാൻ ആഗ്രഹിക്കുന്നു, അറിയാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മുടെ പരിമിതമായ ശക്തിയുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് അമേയനായിട്ടുള്ള, അചിന്ത്യനായിട്ടുള്ള ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. എങ്കിലും നമ്മൾ പരിശ്രമിക്കുകയാണ്. ഭഗവാനെ കുറച്ചെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാനെ അറിയാൻ വീണ്ടും വീണ്ടും നമ്മൾ പരിശ്രമിക്കുന്നു. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. അതുകൊണ്ട് അവർ അത് കേൾക്കാനും ചർച്ച ചെയ്യാനും ഇഷ്ടപ്പെടുന്നു. ഇവിടെ പ്രാധാന്യത എന്ന പദം പ്രത്യേകം ശ്രദ്ധേയമാണ്. എണ്ണമറ്റ ഭഗവത് ഭാവങ്ങളിൽ പ്രാധാന്യമുള്ള ചിലതേ ഇവിടെ വിസ്തരിക്കുന്നുള്ളൂ. കാരണം അവയെല്ലാം ഗ്രഹിക്കുവാൻ നമുക്ക് സാധ്യമല്ല. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ ദിവ്യശക്തികൾ വിവിധ രൂപങ്ങളിൽ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിലെങ്ങും പ്രത്യക്ഷീഭവിക്കുന്നുണ്ട്. അവയിൽ സാധാരണ ജനങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന ചിലതാണ് ഇവിടെ കൃഷ്ണൻ വിവരിക്കുന്നത്. അപ്പോൾ ഇനി ഭഗവാൻ തന്റെ വിഭൂതികളെ കുറിച്ച് വിസ്തരിക്കുകയാണ്. അതിൽ ഇവിടെ ചുരുക്കത്തിൽ കൊടുത്തിരിക്കുന്നു. മുനിമാർ, ദേവന്മാരിൽ വെച്ച് ഭഗവാൻ പറയുന്നു, ദേവന്മാരിൽ ഇന്ദ്രനാണ്, ആദിത്യന്മാരിൽ വിഷ്ണു. ആദിത്യന്മാർ എന്ന് പറഞ്ഞാൽ 12 പ്രധാനപ്പെട്ട ദേവന്മാരുണ്ട്. അതിൽ പ്രാധാന്യം വിഷ്ണുവിനാണ്. ആ വിഷ്ണു ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കൂടാതെ ദേവന്മാരുടെ രാജാവായിട്ടുള്ള ഇന്ദ്രൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മരുത്തുക്കളിൽ മരീചി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മരുത്തുക്കൾ എന്ന് പറയുമ്പോൾ പ്രഭുപാദ പറയുന്നത് അന്തരീക്ഷചാരികളായിട്ട് 50 വിധം വായുക്കളുണ്ട്, കാറ്റുകൾ. ആ വായുക്കളുടെ അധിദേവതയാണ് മരീചി. ആ മരീചി കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ മരുത്തുക്കൾ എന്ന് പറയുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ 50 വിധത്തിലുള്ള കാറ്റുകളുണ്ട് എന്നാണ് വായു. അവയുടെ എല്ലാം അധിപതിയാണ് മരീചി. അതുകൊണ്ട് മരീചി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഇനി രുദ്രന്മാരിൽ ശിവൻ. രുദ്രന്മാർ എന്ന് പറയുമ്പോൾ ഏകാദശ രുദ്രന്മാർ 11. ഭഗവാൻ ശിവന്റെ 11 വിസ്തരണങ്ങളാണ് ഏകാദശ രുദ്രന്മാർ. അതിൽ ശിവനാണ് പ്രാമുഖ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ശിവൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. യക്ഷരാക്ഷസരിൽ കുബേരൻ. കുബേരൻ ദേവന്മാരുടെ ഗജാഞ്ചി അല്ലെങ്കിൽ ഭണ്ഡാര സൂക്ഷിപ്പുകാരനാണ്. ആ കുബേരൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കുബേരൻ ഒരു യക്ഷനാണ്, എങ്കിലും ദേവന്മാരുടെ ഗജാഞ്ചിയായിട്ട് കുബേരൻ പ്രവർത്തിക്കുന്നു. ആ കുബേരൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. വസുക്കളിൽ അഗ്നി. അഷ്ടവസുക്കളാണുള്ളത്. ആ അഷ്ടവസുക്കളിൽ അഗ്നി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സേനാധിപന്മാരിൽ കാർത്തികേയൻ. ദേവന്മാരുടെ സേനാധിപതിയാണ് കാർത്തികേയൻ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഗന്ധർവന്മാരിൽ ചിത്രരഥൻ. സൃഷ്ടാക്കളിൽ ബ്രഹ്മാവ്. ദൈത്യന്മാരിൽ ഭക്ത പ്രഹ്ലാദൻ. ശിക്ഷകരിൽ യമദേവൻ. ശിക്ഷകർ എന്ന് പറയുമ്പോൾ പാപകർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ആ പാപകർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് ശിക്ഷ ലഭിക്കണം. പുണ്യകർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് പുണ്യലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. അതെല്ലാം നമ്മുടെ ഒരു ജീവാത്മാവ് മരിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവ് ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ ആ ജീവാത്മാവിന് അടുത്ത ജന്മത്തെ കുറിക്കുവാൻ വേണ്ടിയിട്ട് ആ ജീവാത്മാവിന്റെ കണക്കുകളെല്ലാം നോക്കുന്നത് യമദേവനാണ്. പാപകർമ്മങ്ങൾ കൂടുതൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജീവാത്മാവിന് നരകത്തിൽ പ്രത്യേക ശിക്ഷകളെല്ലാം വിധിക്കുന്നത് യമരാജാവാണ്. അതുകൊണ്ടാണ് ശിക്ഷകരിൽ യമദേവൻ എന്ന് പറയുന്നത്. കൂടാതെ പിതൃക്കളിൽ അര്യമാവ്. പിതൃലോകമുണ്ട്. നമ്മുടെ പൂർവികന്മാരെല്ലാവരും ദേഹത്യാഗം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് പിതൃലോകത്തിലേക്ക് പോയിട്ട് അവരുടെ പിതൃക്കളുമായിട്ട് ചേർന്നിരിക്കുവാനായിട്ട് സാധിക്കുന്നു. ആ പിതൃലോകത്തിന്റെ അധിപതിയാണ് അര്യമാവ്. അര്യമാവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജനനഹേതുക്കളിൽ കാമദേവൻ. ഇനി മുനിമാരിൽ വെച്ച് മുനികളിൽ വ്യാസൻ, മഹർഷികളിൽ ഭൃഗു, ദേവർഷിമാരിൽ നാരദ മുനി, പുരോഹിതന്മാരിൽ ബൃഹസ്പതി. ദേവന്മാരുടെ പുരോഹിതനാണ് ബൃഹസ്പതി. യോഗസിദ്ധി നേടിയവരിൽ കപില മുനി. ചിന്തകരിൽ ഉഷനാകവി. ഉഷനാകവി എന്ന് പറയുമ്പോൾ ശുക്രാചാര്യർ ദൈത്യന്മാരുടെ അസുരന്മാരുടെ അല്ലെങ്കിൽ ദൈത്യന്മാരുടെ പുരോഹിതനാണ് ശുക്രാചാര്യർ വളരെയധികം ശക്തിയുള്ള മുനിയാണ്. അതുകൊണ്ട് ശുക്രാചാര്യർ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അതുകൂടാതെ വ്യാസദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഇനി ഭൗതിക പ്രകൃതിയിൽ നമ്മൾ കാണപ്പെടുന്ന നമ്മൾ അറിയപ്പെടുന്ന എന്തെല്ലാമിൽ ഭഗവാന്റെ ശക്തി കാണപ്പെടുന്നു എന്നിവിടെ പറയുന്നു. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യന്റെ പ്രകാശം ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. കൂടാതെ സൂര്യദേവൻ ഭഗവാന്റെ 2 കണ്ണുകളിൽ ഒന്നാണ്. സൂര്യനും ചന്ദ്രനും ഭഗവാന്റെ 2 കണ്ണുകളാണ് എന്ന് പറയുന്നു. ആ സൂര്യൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. നമുക്ക് നേരിട്ട് കാണാനും നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നതാണ് സൂര്യദേവൻ. അപ്പോൾ ഭൗതിക പ്രകൃതിയിൽ ഭഗവാന്റെ ഇങ്ങനെയുള്ള ശക്തികളെ നമ്മൾ കാണുമ്പോൾ അവ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ട്
നമുക്ക് ഭഗവാനെ അതുവഴി അറിയുവാനായിട്ട് സാധിക്കുന്നു. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, പർവ്വതങ്ങളിൽ മേരു, സ്ഥാവരങ്ങളിൽ ഹിമാലയം എന്ന് പറഞ്ഞാൽ, സ്ഥാവരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചലിക്കാൻ സാധിക്കാത്തത്, സ്ഥിരമായിട്ട് നിൽക്കുന്നത്, അതിൽ ഏറ്റവും പ്രാധാന്യവും വലിപ്പവും പിന്നെയോ വളരെ കീർത്തിയുമുള്ളതാണ് ഹിമാലയം. ആ ഹിമാലയം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജലാശയങ്ങളിൽ സമുദ്രത്തിന്റെ ആഴം കണക്കാക്കാൻ നമുക്ക് കഴിയില്ല, സമുദ്രത്തിന്റെ അന്തരം കണക്കാക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പോൾ അങ്ങനെ വളരെയധികം പ്രാധാന്യവും ശക്തിയുമുള്ള ആ സമുദ്രം അല്ലെങ്കിൽ ഹിമാലയം, അതിനെ നമുക്ക് ഒരിക്കലും കീഴടക്കാനായിട്ട് സാധ്യമല്ല, ഹിമാലയത്തെ. അപ്പോൾ അങ്ങനെയുള്ള ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്ന ശക്തിമത്തായിട്ടുള്ളത്, തേജസ്സുറ്റതായിട്ട്, സൂര്യൻ തേജസ്സുള്ളതാണ്. അതുപോലെ ചന്ദ്രൻ നക്ഷത്രങ്ങളിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അങ്ങനെ ഭഗവാൻ പ്രകൃതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ ഭഗവാന്റെ ശക്തികൾ എങ്ങനെ പ്രകടമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. വൃക്ഷങ്ങളിൽ അശ്വത്ഥ വൃക്ഷം വളരെയധികം പ്രാധാന്യവും ശക്തിയുമുള്ളതാണ്. ആ അശ്വത്ഥ വൃക്ഷത്തെ നമ്മൾ ദിവസവും അമ്പലങ്ങളിൽ പോയിട്ട് നമ്മൾ പ്രദക്ഷിണം വെക്കുന്നു. കാരണം അതുവഴി നമ്മുടെ പാപകർമ്മങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് നമ്മൾ പറയുന്നു. അങ്ങനെ ആ അശ്വത്ഥ വൃക്ഷം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ശുദ്ധീകരിക്കുന്നവയിൽ വായു, ഒഴുകുന്ന നദികളിൽ ഗംഗയെ കുറിച്ച് നമുക്കറിയാം. കാരണം നദികളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യവും ഉള്ളതാണ് ഗംഗ. കാരണം ഭഗവാന്റെ സ്വർഗത്തിൽ നിന്ന് ഭഗവാന്റെ കാല് കഴുകി വരുന്നത് വെള്ളമാണ് ഗംഗാജലം. ആ ഗംഗാജലത്തിന് നമ്മളെ എല്ലാം, നമ്മുടെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കി പരിശുദ്ധമാക്കാനുള്ള കഴിവുണ്ട്. ആ ഗംഗാജലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സൃഷ്ടികളിൽ ഭഗവാൻ ആദി, മധ്യം, അവസാനം എല്ലാം തന്നെ ഭഗവാനാണ്. മാസങ്ങളിൽ മാർഗശീർഷം എന്ന് പറഞ്ഞാൽ നവംബർ ഡിസംബർ കാലം, അധികം ചൂടും തണുപ്പും ഇല്ലാത്ത സമയം മാർഗശീർഷകാലം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഋതുക്കളിൽ വസന്തകാലം വളരെയധികം ശ്രേഷ്ഠമാണ്. കാരണം എല്ലാ ദിക്കിലും പൂക്കളും എല്ലാം ഉണ്ടാകുന്ന സമയം. ആ സമയത്താണ് ഭഗവാന്റെ വൃന്ദാവന ലീലകൾ ഒട്ടുമിക്കതും നടന്നിരിക്കുന്നത്. ആ വസന്തകാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കൂടാതെ അനവസാനമായ കാലം, എല്ലാത്തിനും അവസാനം കാണുന്നത് ഈ കാലത്തിന്റെ പ്രഭാവമാണ്. ആ കാലവും ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാനെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല എന്ന് ഭഗവാൻ പറയുന്നു. എല്ലാത്തിന്റെയും ആദി ബീജം ഭഗവാനാണ് എന്നും പറയുന്നു. ഇനി തത്വശാസ്ത്ര സത്യങ്ങളിൽ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഭഗവാൻ. ജീവഗണങ്ങളിൽ ജീവചൈതന്യം, നമ്മുടെ അവബോധം ഭഗവാനാണ്. ഇന്ദ്രിയങ്ങളിൽ വെച്ച് മനസ്സ് വളരെയധികം ശ്രേഷ്ഠമാണ്. കാരണം ആ മനസ്സാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതും നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം മനസ്സിന്റെ പിൻബലത്തിലാണ്. ആ മനസ്സ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും തുടക്കവും മധ്യവും അവസാനവും ഭഗവാനാണ്. സർവഭൂതങ്ങളുടെയും ആദി ബീജം ഭഗവാനാണ്. ഭാവിയുടെ ഉത്ഭവസ്ഥാനവും ഭഗവാൻ തന്നെ. ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം, അക്ഷരങ്ങളിൽ അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം, ശാസ്ത്രങ്ങളിൽ ആധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യം, സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമം എന്നിവ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മനുഷ്യരിൽ പാണ്ഡവന്മാരിൽ ധനഞ്ജയൻ, മനുഷ്യന്മാരിൽ രാജാവ്, വൃഷ്ണികുലത്തിൽ വാസുദേവൻ. അപ്പോൾ മനുഷ്യന്മാരിൽ എന്തുകൊണ്ടാണ് രാജാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം രാജാക്കന്മാർ ഭഗവാന്റെ പ്രതിനിധികളായിട്ടാണ് ഇവിടെ ഭരിക്കേണ്ടത്. കാരണം ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും തന്നെ ഭഗവാന്റെ സ്വത്താണ്. ഭഗവാനാണ് സൃഷ്ടികർത്താവ്. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവ് ഭഗവാനാണ്. ഭൂമി പോലും ഭഗവാന്റെ സ്വത്താണ്. ഭൂമി ആ ഭൗതിക പ്രപഞ്ചത്തിൽ വരുന്നു. അങ്ങനെ വരുമ്പോൾ രാജാക്കന്മാർ ഇത് തന്റേതാണ്, തന്റെ സ്വത്താണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ നമ്മൾ ആർക്കും തന്നെ അവകാശമില്ല. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ചിത് ജഗത്യാം ജഗത് എന്ന് ഈശോപനിഷത്തിൽ പറയുന്നു. ഉപനിഷത്തിലെ ഒരു മന്ത്രമാണത്. അതായത് ഈശാവാസ്യം ഇതം സർവം, ഭഗവാന്റേതാണ്, ഈശന്റേതാണ് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അതിന്റെ ഉടമസ്ഥാവകാശം പറയാനായിട്ട് നമുക്ക് ആർക്കും തന്നെ അധികാരമില്ല.
അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശ ബോധം നമ്മൾ ഉപേക്ഷിക്കണം. എല്ലാം ഭഗവാന്റേതാണ് എന്ന് നമ്മൾ ഭഗവാനെ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ രാജാവ് ഈ സ്വത്തെല്ലാം തന്നെ, ഭൗതിക പ്രകൃതി മുഴുവനും ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ പ്രതിനിധിയായിട്ട് നമ്മൾ ജീവാത്മാക്കളെ എല്ലാം തന്നെ സംരക്ഷിക്കാനുള്ള ചുമതലയാണ് രാജാവിനുള്ളത്. അതുകൊണ്ട് രാജാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നു. രാജാവിന്റെ ചുമതല അതാണ്. അങ്ങനെയാണ് ധാർമ്മികനായിട്ടുള്ള ഒരു രാജാവ് രാജ്യം ഭരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ, ഭൂമിയിൽ ഭഗവാന്റെ ഇഷ്ടപ്രകാരം, ഭഗവാന്റെ ഇച്ഛപ്രകാരം ധർമ്മം പുനഃസ്ഥാപിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ കൃഷ്ണൻ ആ കുരുക്ഷേത്ര യുദ്ധം ഉണ്ടാക്കിയതും. അങ്ങനെ അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിച്ചു. പാണ്ഡവരിൽ യുധിഷ്ഠിരനെ രാജാവാക്കിയതും. കാരണം യുധിഷ്ഠിരൻ ഭഗവാന്റെ ഇച്ഛപ്രകാരം ഭഗവാന് വേണ്ടിയിട്ട് ജീവജാലങ്ങളെല്ലാം സംരക്ഷിക്കുന്ന ചുമതല അദ്ദേഹം ഏറ്റെടുക്കുന്നു. ധർമ്മിഷ്ഠനായിരുന്നു യുധിഷ്ഠിരൻ. എന്നാൽ അസുര സ്വഭാവമുള്ള രാജാക്കന്മാരെല്ലാവരും ഇതെല്ലാം തങ്ങളുടേതാണ് എന്നുള്ള സ്വാർത്ഥ ചിന്തയിൽ രാജ്യം ഭരിക്കുമ്പോഴാണ് ആ ധർമ്മം തഴച്ചു വളരുന്നത്. അതുകൊണ്ട് ശരിയായിട്ടുള്ള ഒരു രാജാവ് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് രാജ്യം ഭരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യരിൽ രാജാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നു. വേദമന്ത്രങ്ങളിൽ, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമജപം, വേദങ്ങളിൽ സാമവേദം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ യജ്ഞങ്ങളിൽ തിരുനാമജപം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കാരണം ഈ കലിയുഗത്തിൽ നമുക്ക് വിപുലമായിട്ടുള്ള യജ്ഞങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധ്യമല്ല. കാരണം സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും എല്ലാം യജ്ഞങ്ങൾ ചെയ്ത് ഭഗവാനെ സന്തോഷിപ്പിച്ച് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തുവാൻ സാധിച്ചിരുന്നു. പക്ഷേ കലിയുഗത്തിൽ അത് സാധ്യമല്ല. കാരണം കലിയുഗത്തിൽ നമുക്ക് അത്രമാത്രം നമ്മൾ പരിശുദ്ധരല്ല. ആ വേദമന്ത്രങ്ങൾ ഉച്ചരിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ബ്രാഹ്മണരില്ല. കൂടാതെ നമുക്ക് ആ യജ്ഞങ്ങൾ ചെയ്യാനുള്ള, നമുക്ക് ആ സാധനങ്ങളെല്ലാം ഒരുക്കാനുള്ള ഇപ്പോൾ സാമ്പത്തിക സ്ഥിതിയോ, അത് കൂടാതെ യജ്ഞങ്ങൾ പരിശുദ്ധമായിട്ടുള്ള വസ്തുക്കളോ ഇപ്പോൾ കിട്ടാനില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ഭഗവാനെ നമുക്ക് എങ്ങനെ പ്രത്യക്ഷപ്പെടുത്താം, ഭഗവാനെ നമുക്ക് എങ്ങനെ സാക്ഷാത്കരിക്കാം? അതാണ് തിരുനാമജപം. അപ്പോൾ ഭഗവാൻ പറയുന്നത് യജ്ഞാനാം ജപയജ്ഞോസ്മി, യജ്ഞങ്ങളിൽ വെച്ച് നാമജപമാണ്. ഭഗവാന്റെ തന്നെ നാമജപം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കാരണം കലിയുഗത്തിൽ ഭഗവാൻ തന്റെ തിരുനാമത്തിൽ ഭഗവാന്റെ എല്ലാ ശക്തിയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതുകൊണ്ട് കലിയുഗത്തിൽ ആ തിരുനാമജപം ചെയ്തുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ യജ്ഞം ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിച്ചിരുന്നത് പോലെ കലിയുഗത്തിൽ ഭഗവാന്റെ നാമജപം ചെയ്ത് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. കലീർ ദോഷ നിധേരാജൻ അസ്തിയേകോ മഹാൻ ഗുണഃ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം പ്രചേത്. കലികാലം വളരെയധികം ദോഷങ്ങൾ നിറഞ്ഞതാണെങ്കിലും ഒരു നല്ല ഗുണമുള്ളത് എന്താണ്? ആ കീർത്തനാദേവ കൃഷ്ണസ്യ, ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് മുക്തി നേടുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ കലികാലത്തിന്റെ വിശേഷം അതാണ്. കാരണം നമ്മൾ ജനങ്ങൾക്ക് ആയുസ്സും വളരെ കുറവാണ്. അപ്പോൾ ഈ ചുരുക്കമായിട്ടുള്ള ആയുസ്സിന്റെ സമയത്ത് വെച്ചുകൊണ്ട് നമുക്ക് ആ ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ട് മാത്രം ഇവിടെ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അത്രമാത്രം പ്രാധാന്യമാണ് തിരുനാമജപത്തിനുള്ളത്. അതുകൊണ്ട് ആ നാമജപം, ഭഗവാന്റെ നാമം, തിരുനാമങ്ങൾ ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്നു. ഗുണങ്ങളിൽ വെച്ച് ജ്ഞാനികളുടെ ജ്ഞാനം, ഗോപ്യങ്ങളിൽ മൗനം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, തേജസ്വികളുടെ തേജസ്, സ്ത്രീകളുടെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതെല്ലാം തന്നെ ഈ 7 ഗുണങ്ങളും സ്ത്രീലിംഗമാണ്. അതുകൊണ്ട് ഇത് സ്ത്രീകളുടെ ഗുണങ്ങളാണ് എന്ന് വിചാരിക്കരുത്. കാരണം ഇത് എല്ലാവരിലും കാണപ്പെടുന്നു. യശസ്, ആണുങ്ങൾക്കും യശസ്, കീർത്തി ഉണ്ടാകുന്നുണ്ട്, ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്, സുന്ദര ഭാഷണം, വളരെ സുന്ദരമായിട്ട് സംസാരിക്കാൻ കഴിയുന്നവരുണ്ട്. പക്ഷേ ഈ വാക്കുകളെല്ലാം തന്നെ സ്ത്രീലിംഗമായതുകൊണ്ട് അത് സ്ത്രീകളിൽ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഈ 7 ഗുണങ്ങളിൽ വെച്ച് ഏതെങ്കിലും ഒരു ഗുണമുണ്ടെങ്കിൽ തന്നെ അയാൾ പ്രശസ്തനാകും. അതായത് വളരെയധികം ഓർമ്മശക്തി ഉള്ളവനോ, ഭാഗ്യമുള്ളവനോ, കീർത്തിയുള്ളവനോ, അവരെല്ലാവരും തന്നെ പ്രശസ്തരാകുന്നവരാണ്. ബുദ്ധിയുള്ളവർ,
അപ്പോൾ ഇതെല്ലാം തന്നെ സ്ത്രീലിംഗമായതുകൊണ്ട് സ്ത്രീകളിൽ വെച്ച് എന്ന് പറഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഈ ഗുണങ്ങളെല്ലാം തന്നെ ഒരാളെ പ്രശസ്തനാക്കുന്ന ഗുണങ്ങളാണ്. അതുകൊണ്ട് ആ ഗുണങ്ങളെല്ലാം തന്നെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സുദുദ്യമവും ജയവും ശക്തന്മാരുടെ കരുത്തും ഭഗവാനാണ് എന്ന് പറയുന്നു. നിയമങ്ങളും കുറ്റകൃത്യങ്ങളിലും വെച്ച് കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, കാരണം കാലത്തിന്റെ പ്രഭാവത്താൽ നമ്മളെല്ലാം തന്നെ ഇട്ടെറിഞ്ഞ് പോകേണ്ടതായിട്ട് വരുന്നു. നമ്മളെ കീഴ്പ്പെടുത്താനായിട്ട് കാലം അത്രമാത്രം ശക്തിയുള്ളതാണ്. ആയുധം ഉപയോഗിക്കുന്നവരിൽ വെച്ച് ശ്രീരാമചന്ദ്രൻ വഞ്ചകരുടെ ചൂതുകളി, നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ശിക്ഷ, ആയുധങ്ങളിൽ വജ്രം, സർവസംഹാരിയായ മരണവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഇവിടെ വഞ്ചകരുടെ ചൂതുകളി എന്ന് പറഞ്ഞിരിക്കുന്നു. ചൂതുകളിയാണ് വഞ്ചിക്കുന്നവയിൽ വെച്ച് ചൂതുകളി അല്ലെങ്കിൽ ഗ്യാംബ്ലിംഗ്. വളരെയധികം എല്ലാവരെയും പറ്റിച്ച് ആ ചതിയിൽ വെച്ച് ഏറ്റവും ഉയർന്ന ചതി അതാണ് എന്ന് പറയുന്നു. ഒരാളെ ചതിക്കുന്നതിൽ വെച്ച് ഏറ്റവും സൂക്ഷ്മവും മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധത്തിൽ മറ്റൊരാളെ ചതിക്കാൻ സാധിക്കുന്നത് ചൂതുകളിയാണ്. ആ ചൂതുകളി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ചൂതുകളി തെറ്റല്ലേ? അത് എങ്ങനെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഭുപാദ പറയുന്നത്, ഭഗവാന്റെ മുഖം മഹത്വം ഏകമുഖമല്ല, സർവതോമുഖമാണ്. കാരണം എല്ലാം തന്നെ നന്മയായാലും തിന്മയായാലും ഈ ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്നവ എല്ലാം തന്നെ വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. ഭഗവാനില്ലാതെ ഇവിടെ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല എന്ന് പറയുന്നത് പോലെ നന്മയാണെങ്കിലും അത് ഭഗവാനിൽ നിന്ന്, തിന്മയാണെങ്കിലും അത് ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ പ്രഭുപാദ പറയുന്നത്, പ്രപഞ്ചത്തിൽ പലവിധം വഞ്ചകരുണ്ട്. വഞ്ചനകളിൽ വെച്ച് മുഖ്യമായ ചൂതുകളി ആ പ്രാധാന്യം കൊണ്ട് തന്നെ കൃഷ്ണന്റെ പ്രതിനിധിയായി. പരമപുരുഷനായ കൃഷ്ണന് മറ്റാരെക്കാളും വഞ്ചകനാകാൻ കഴിയും. ഭഗവാന് ഒരാളെ വഞ്ചിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വഞ്ചനയെ കടന്നു നിൽക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് പറയുന്നു. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് നമുക്ക് ഹിരണ്യകശിപു, രാവണൻ ഇവരെല്ലാവരും തന്നെ ബ്രഹ്മാവിനെ പറ്റിച്ച് വരം സമ്പാദിച്ചു. രാവണനും താൻ ഒരിക്കലും മരിക്കാൻ പാടില്ല എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ ഹിരണ്യകശിപുവിനും താൻ ഒരിക്കലും മരിക്കാൻ പാടില്ല എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വരം കൊടുക്കാനായിട്ട് ബ്രഹ്മാവിന് കഴിയില്ല. കാരണം സ്വയം ബ്രഹ്മാവും മരണമുള്ള വ്യക്തിയാണ്. അനേകം വർഷങ്ങൾ ആയുസ്സുണ്ടെങ്കിലും അവസാനം ബ്രഹ്മാവിനും തന്റെ ശരീരത്തെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ബ്രഹ്മാവ് പറഞ്ഞു, തനിക്ക് ആ വരം തരാൻ സാധ്യമല്ല, ഭഗവാൻ വിഷ്ണുവിന് മാത്രമേ അത് കഴിയുകയുള്ളൂ എന്ന്. അപ്പോൾ ബ്രഹ്മാവിനെ പറ്റിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് ഒരു അമരത്വം കൈവരുത്താനായിട്ട് രാവണനും ഹിരണ്യകശിപുവും പരിശ്രമിക്കുകയാണ്. ഹിരണ്യകശിപു എന്ത് ചെയ്തു? ഒരു 7-8 വരങ്ങൾ ചോദിക്കുന്നു. അതായത് എന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ആരും തന്നെ, ഒരു സൃഷ്ടിയും എന്നെ കൊല്ലാൻ പാടില്ല, രാവിലെയോ രാത്രിയോ എന്നെ വധിക്കാൻ പാടില്ല, ആകാശത്തോ ഭൂമിയിലോ വെച്ച് എന്നെ വധിക്കാൻ പാടില്ല, ഈ പ്രപഞ്ചത്തിലുള്ള ഒരു ആയുധങ്ങൾ കൊണ്ടും എന്നെ വധിക്കാൻ പാടില്ല, പിന്നെയോ നിലത്തോ അകത്തോ പുറത്തോ വെച്ച് എന്നെ വധിക്കാൻ പാടില്ല, ഒരു മൃഗമോ മനുഷ്യനോ ദേവന്മാരോ ആരും തന്നെ എന്നെ വധിക്കാൻ പാടില്ല. ഇങ്ങനെയെല്ലാം ഒരു വരം ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള ഒരു സൃഷ്ടിക്കും എന്നെ കൊല്ലാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിചാരമായിരുന്നു ഹിരണ്യകശിപുവിനുണ്ടായത്. ഇവൻ ദേവന്മാർക്കും എന്ന് പറയുമ്പോൾ അതിൽ വിഷ്ണുവും പെടുന്നു എന്നാണ് ഹിരണ്യകശിപുവിന്റെ വിചാരം. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണ് ഹിരണ്യകശിപുവിനെ വധിച്ചത്? അതുമൂലം, അങ്ങനെയുള്ള ഒരു വരം ലഭിച്ചത് മൂലം ഹിരണ്യകശിപു എല്ലാ അസുരന്മാരിലും വെച്ച് ഒരു വളരെയധികം ക്രൂരനും, പിന്നെയോ ഭഗവാൻ വിഷ്ണുവിന്റെ നിയമങ്ങളെ അതിക്രമിച്ച് സ്വന്തം നിയമപ്രകാരം ജീവിക്കാനും ആരംഭിച്ച ആ സ്വന്തം മകനെ, ഭഗവത് ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ആ ഹിരണ്യകശിപുവിന്റെ വഞ്ചിച്ചുകൊണ്ട് എന്ത് ചെയ്തു? നരസിംഹ അവതാരം എടുക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തികളെ വഞ്ചിക്കാനായിട്ട് ഒരാൾ ശ്രമിക്കുമ്പോൾ ഭഗവാൻ അവരെക്കാട്ടിലും ഉയർന്ന ഒരു വഞ്ചകനായിട്ട് മാറുന്നു. ഭഗവാൻ ഒരു മൃഗവുമല്ല മനുഷ്യനുമല്ല എന്നുള്ളൊരു രൂപമാണ് ഭഗവാൻ എടുത്തത്. അങ്ങനെ അതാണ് ഇവിടെ പറയുന്നത്. എല്ലാ വഞ്ചകരിലും വെച്ച് ഭഗവാൻ അവരെയും വഞ്ചിക്കുന്ന, കടന്നു നിൽക്കുന്ന ഒരു വഞ്ചകനായിട്ട് മാറും. അപ്പോൾ വഞ്ചകരുടെ ചൂതുകളി
ആണ് ഭൗതിക പ്രപഞ്ചത്തിൽ വെച്ച് ചൂതുകളിയാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന, വഞ്ചകർക്ക് പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രക്രിയ. അതുകൊണ്ട് അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മൃഗങ്ങളിൽ വെച്ച് അശ്വങ്ങളിൽ ഉച്ചൈശ്രവസ്, ആനകളിൽ ഇന്ദ്രന്റെ ഐരാവതം. ഉച്ചൈശ്രവസ് എന്നുള്ളത് ഒരു വെളുത്ത കുതിരയാണ്, അതുപോലെ ഐരാവതവും വെളുത്ത ആനയാണ്. രണ്ടും തന്നെ പാൽക്കടൽ കടയുന്ന വഴിക്ക് ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാൽക്കടൽ കടഞ്ഞപ്പോൾ അതിൽ നിന്ന് ഉത്ഭവിച്ചവയാണ്. അത് രണ്ടും തന്നെ വിശേഷപ്പെട്ട ഒരു മൃഗങ്ങളായതുകൊണ്ട് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പശുക്കളിൽ സുരഭി പശു, സർപ്പങ്ങളിൽ വാസുകി, അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തൻ, ജലജീവികളിൽ വരുണൻ, മൃഗങ്ങളിൽ സ്രാവ്, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. അങ്ങനെ ഇവരെല്ലാം തന്നെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന, ഭൗതിക പ്രകൃതിയിൽ നമുക്ക് ദൃശ്യമാകുന്ന, നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയുന്ന ആ ശക്തികളിൽ വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളവരിൽ വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളതെല്ലാം തന്നെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നവരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. യച്ഛാപി സർവഭൂതാനാം ബീജം തദഹം അർജുന ന തദസ്തി വിനാ യസ്യാൻ മയാ ഭൂതം ചരാചരം. സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ, എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പോൾ ഭഗവാൻ ഇല്ലാതെ ഇവിടെ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളിലും അണുവിലും കൂടെ പ്രവേശിക്കുന്നത്. കാരണം ഭഗവാന്റെ ശക്തി ഇല്ലാതെ, ഭഗവാന്റെ സാന്നിധ്യമില്ലാതെ ഇവിടെ ഒന്നിനും തന്നെ നിലനിൽപ്പ് ഇല്ല എന്ന്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ യേശ തേ തൂ ദേശതഃ പ്രോക്തോ വിഭൂതിർ വിസ്തരോ മയാ. എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഭഗവാൻ ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്ന ഭഗവാന്റെ ശക്തികളിൽ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഒരു ശകലം ശക്തികളുടെ ഒരു ലാഞ്ചന മാത്രമാണ് നമുക്ക് പറഞ്ഞു തന്നത്. നമുക്ക് അത്രമാത്രമേ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു സൂചന മാത്രം എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഭഗവാന്റെ വിഭൂതികൾക്ക്, ഐശ്വര്യങ്ങൾക്ക് അവസാനമില്ല, അനന്തമായിരിക്കുന്നു. എണ്ണിയാൽ തീരാത്തതാണ് ഭഗവാന്റെ വിഭൂതികൾ. അതുകൊണ്ട് എല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ അവയിൽ ചിലത് മാത്രം, പ്രാധാന്യമുള്ളവ മാത്രം, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കുവാൻ സാധിക്കാവുന്നവ മാത്രം പറഞ്ഞു തരുന്നു. യദ്യത് വിഭൂതിമത് സത്വം ശ്രീമദൂർജിതമേവ തത്തത്തേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഒരു എളുപ്പ വഴി ഭഗവാൻ പറഞ്ഞു തരുന്നു. അതെന്താണ്? വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വസ്തു വളരെയധികം വിശേഷപ്പെട്ടതായിട്ട്, തേജസ്സുറ്റതായിട്ട്, സുന്ദരമായിട്ട്, ശക്തിമത്തായിട്ടെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുകയാണെങ്കിൽ, അറിയുവാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കണം ഭഗവാന്റെ ആ ഒരു ശക്തിയുടെ ഒരു കണിക, ഒരു ശകലം ആ ഒരു വസ്തുവിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ഇത്രമാത്രം സുന്ദരവും തേജസ്സുറ്റതുമായിട്ട് ശക്തിമത്തായിട്ട് കാണപ്പെടുന്നത്. അല്ലെങ്കിൽ ഒരാൾക്ക് വളരെയധികം ബുദ്ധിശക്തി ഉണ്ട്, നമ്മൾ വിസ്മയിക്കുന്നു അയാളുടെ ബുദ്ധിശക്തി കണ്ടിട്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം ഭഗവാന്റെ ഒരു ശക്തി, ഒരു കണിക അയാൾക്ക് ലഭിച്ചിട്ടുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം അയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാൾക്ക് ഇത്രമാത്രം ബുദ്ധി കാണിക്കുവാനായിട്ട്, പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. അതല്ലാതെ ഭഗവാന്റെ ശക്തി ഇല്ലാതെ ഇവിടെ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാണ് എല്ലാം തന്നെ കാണപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ട് നമ്മുടെ ഉള്ളിൽ വരേണ്ടുന്ന അറിവ് അതാണ്. അതായത് എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു, ഒന്നും തന്നെ ഭഗവാനിൽ നിന്ന് വിഭിന്നമല്ല. അപ്പോൾ ഒരാൾക്ക് ഒരു ബുദ്ധിശക്തി വളരെയധികം കാണപ്പെടുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അയാളുടെ സ്വന്തമായിട്ടുള്ള ശക്തിയല്ല, ആ ശരീരത്തിന്റെ ശക്തിയല്ല, പിന്നെയോ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചത് കൊണ്ട് അയാൾക്ക് വളരെയധികം ബുദ്ധിശക്തി ലഭിച്ചതാണ്. ഭഗവാന്റെ അനുഗ്രഹമാണ് അതിന് കാരണം എന്ന് നമ്മൾ എല്ലാം തന്നെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് അറിയുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അഥവാ ബഹുനൈതേന കിംജ്ഞാതേന തവാർജുന ഇഷ്ടഭ്യാഹമിദം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്.
അല്ലെങ്കിൽ അർജുന ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പോൾ പരമാത്മാവായിട്ട് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അവതരിക്കുന്നു. അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും പ്രവേശിക്കുന്നു. അതുമൂലമാണ് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഇതുപോലെ ഒരു കുറവുമില്ലാതെ കുറ്റമറ്റതായിട്ട് ഒരേപോലെ നിലനിൽക്കുന്നതിന്റെ കാരണം ഭഗവാൻ പരമാത്മാവായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവേശിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ ശക്തിയിൽ നിലനിൽക്കുന്നു. എല്ലാ ജീവജാലങ്ങളും തന്നെ ഭഗവാന്റെ ശക്തിയിൽ നിലനിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പരമാത്മാവ് ഭഗവാന്റെ ഒരു അംശം മാത്രമാണ് എന്ന് മനസ്സിലാക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലാതെ നമ്മൾ വിസ്തരിച്ച് ഭഗവാൻ ഏതെല്ലാം ഐശ്വര്യമുണ്ട്, എന്തെല്ലാം ഐശ്വര്യമുണ്ട്, ഭഗവാൻ എങ്ങനെയാണ് ഇതെല്ലാം നിലനിർത്തുന്നത് എന്നൊന്നും എണ്ണി എണ്ണി പറയേണ്ട കാര്യമില്ല. ഈ ഒരു കാര്യം മാത്രം നമ്മൾ അറിഞ്ഞാൽ മതി. ഭഗവാന്റെ ഒരു അംശത്താൽ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്നാണ് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്ന് പോരുന്നത്. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധ്യനാകുന്നു. ഭഗവത് ശക്തിയുടെ വിഭൂതികളുടെയും വിസ്തരണങ്ങളുടെയും വിവരണം സശ്രദ്ധം പഠിച്ചാൽ ശ്രീകൃഷ്ണന്റെ സ്ഥാനം എന്ത് എന്ന് സംശയലേശമെന്യേ പൂർണ്ണമായി ഗ്രഹിക്കാനും അദ്ദേഹത്തിൽ മനസ്സ് ഏകാഗ്രമായി ഉറപ്പിക്കാനും കഴിയും. അപ്പോൾ ഭഗവാൻ ഇതെല്ലാം പറഞ്ഞു തരുന്നത്, അർജുനൻ ഇതെല്ലാം ചോദിക്കുന്നത് നമ്മൾ സാധാരണ ജീവജാലങ്ങൾക്ക് ഭഗവാനിൽ നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ശക്തിയെ, നമ്മുടെ ഏകാഗ്രതയെ ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഭഗവാൻ അല്ലാതെ ഇവിടെ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല എന്ന് വരുമ്പോൾ നമ്മുടെ ഏകാഗ്രത അല്ലെങ്കിൽ നമ്മുടെ ഭക്തി ഭഗവാനിൽ തന്നെ ഉറപ്പിക്കുവാനായിട്ട് ശ്രമിക്കുക. ഭഗവാനുമായി പരിപൂർണ ഭക്തിപൂർവകമായ സമ്പർക്കം നേടേണ്ടത് എങ്ങനെ എന്ന് ഈ അധ്യായം നിർദ്ദേശിക്കുന്നു. എങ്ങനെയാണ്? ആ ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കി, ഇവിടെ കാണപ്പെടുന്ന എല്ലാ ശക്തികളുടെയും ഉറവിടം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് സദാസമയവും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുവാനായിട്ട് സാധിക്കുന്നു. നമ്മുടെ ഒപ്പമുള്ളവരും ഭഗവാന്റെ ശക്തിയാണ്. എല്ലാവരും തന്നെ, നമ്മുടെ ബന്ധുമിത്രാദികളും എല്ലാവരും തന്നെ ഭഗവത് അംശങ്ങളാണ്. അങ്ങനെ അവരെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഭഗവത് അംശം എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട് എന്ന് അറിയുവാൻ സാധിക്കുക. അങ്ങനെ നമുക്ക് ഭഗവാനുമായിട്ട് സദാസമയവും ബന്ധപ്പെട്ടിരിക്കുവാനായിട്ട് സാധിക്കുന്നു. ഈ അധ്യായത്തിലെ 8 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങൾ കൃഷ്ണ ആരാധനയെയും ഭക്തിയുത സേവനത്തെയും വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. അതായത് ചതുശ്ലോകി ഭഗവത്ഗീത, ഭഗവാനാണ് സമ്പൂർണ്ണ ആരാധ്യ പുരുഷൻ എന്നും ആ ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും ആ ഭഗവത് ഭക്തിയുടെ ആ പ്രാധാന്യതയെയും കുറിച്ച് വിവരിക്കുന്നു എന്നാണ് പ്രഭുപാദ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോൾ ഇത്ര മാത്രമാണ് ഇന്നത്തെ അധ്യായത്തിൽ, 10ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യം